ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു എഞ്ചിനീയേഴ്സ് കിച്ചൺ. ഇന്ന് നമ്മൾ കസ്റ്റർഡ് ബ്രെഡ് പുഡിംഗ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെൽ ഐക്കണിൽ ഓൾ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. കട്ട കൂടാതെ ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു 6 ബ്രെഡ് പീസസിന്റെ 4 സൈഡും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ബ്രെഡ് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നമുക്കൊരു ലോ ഫ്ലെയിമിൽ ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നമ്മളിത് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കാൻ പാടില്ല. പാത്രത്തിന്റെ പിടി വെച്ചിട്ട് വേണം നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട്. ഇതിപ്പോ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ പുഡിംഗ് സെറ്റ് ചെയ്യാൻ വെക്കുന്ന പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളുടെ ഷുഗർ സിറപ്പ് പാത്രത്തിന്റെ എല്ലാ സൈഡിലും നല്ല ഈവൺ ആയിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരം അനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് മാറ്റാവുന്നതാണ്. പാല് തിളച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കസ്റ്റർഡ് പൗഡറും വെള്ളവും ചേർത്ത മിക്സ് നമുക്ക് കുറച്ചായി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഇനി ഇതൊന്ന് തിക്കായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോ തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച ബ്രെഡിന്റെ പീസസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കുറച്ചായിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ വെനില എസൻസും കൂടി ചേർത്ത് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പുഡിംഗ് സെറ്റ് ചെയ്യാൻ വെച്ച പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫോയിൽ പേപ്പർ ഇതിന്റെ മേലെ കവർ ചെയ്ത് കൊടുക്കാം. ഞാനൊരു പാനിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റാൻഡിന്റെ മേലെ നമുക്ക് നമ്മുടെ പുഡിംഗ് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 1/2 മണിക്കൂർ മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു 1/2 മണിക്കൂർ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. ഞാനൊരു 2 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള കസ്റ്റർഡ് ബ്രെഡ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഇത് നല്ല സോഫ്റ്റ് ആണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.